നമസ്കാരം. ഒറ്റയാൻ കൊലകൊമ്പനെ പോലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ യാത്ര. തിരുത്താൻ ആരുമില്ല, ചോദ്യം ചെയ്യാൻ ആരുമില്ല, തെറ്റു ചൂണ്ടിക്കാട്ടാൻ ആരുമില്ല, വിമർശിക്കാൻ ആരുമില്ല, അഭിപ്രായം പറയാൻ ആരുമില്ല. പിണറായി വിജയൻ തീരുമാനമെടുക്കുന്നു, നടപ്പിലാക്കുന്നു. ആർക്കെങ്കിലും അതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സഹിച്ചുകൊള്ളുക. ഒരു വ്യക്തിയുടെ മുമ്പിൽ പാർട്ടി ഇല്ലാതാകുന്ന, വ്യക്തി തന്നെ പാർട്ടിയാകുന്ന CPM ചരിത്രത്തിലെ ആദ്യ അനുഭവമാണ്. തൻ്റെ നിലപാടുകളും തൻ്റെ ധാർഷ്ട്യവും തൻ്റെ സ്വേച്ഛാധിപത്യവും ശരിയാണ് എന്ന് ഊട്ടിയുറപ്പിക്കുകയായിരുന്നു തുടർ ഭരണം. അതോടെ ആശങ്കകൾ മുഴുവൻ മാറി പപ്പറ്റുകളെ മന്ത്രിയാക്കി മുമ്പോട്ട് ഓട്ടത്തിലാണ്. അതിനിടയിൽ ആരെങ്കിലും വിമർശിച്ചാൽ അവരെ ജയിലിലടയ്ക്കും. മാധ്യമപ്രവർത്തകനാണെങ്കിലും ശരി, പാർട്ടിക്കാരനാണെങ്കിലും ശരി, അവനെ ജയിലിലടയ്ക്കും. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ ശിക്ഷ ജയിലാണ്. ആ സ്വേച്ഛാധിപതിക്കെതിരെ കരിങ്കൊടി കാട്ടിയതോടെ കറുത്ത നിറം തന്നെ നിരോധിച്ചു. മാസ്ക് പോലും കറുത്തതു ധരിക്കാൻ കഴിയാതെയായി. രാജാവിനെ പോലെയാണ് യാത്ര. പുറപ്പെടുന്നതിന് മുൻപ് തന്നെ സിഗ്നൽ ലൈറ്റുകൾ ഓഫാക്കും. മുൻപിലും പിൻപിലും നിരവധി വാഹനങ്ങൾ ഇങ്ങനെ ഒഴുകുകയാണ്. ആംബുലൻസിന് പോലും കടന്നുപോകാൻ സാധിച്ചെന്ന് വരില്ല. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് മുൻപിൽ എത്തപ്പെട്ടു പോയാൽ ഏതെങ്കിലും തരത്തിൽ ശക്തിയുള്ളവരെയൊക്കെ തനിക്കൊപ്പം ചേർത്താണ് ഈ യാത്ര. കേന്ദ്രം ഭരിക്കുന്നത് രാഷ്ട്രീയമായി എതിരുള്ളവരാണെങ്കിലും അവരോട് വലിയ സൗമനസ്യവും സൗഹൃദവുമാണ്. മോദിയെന്നോ അമിത്ഷായെന്നോ പേരെടുത്തു പോലും പറയാനുള്ള ധൈര്യം കാട്ടാറില്ല. ഗവർണറുമായി വലിയ വ്യക്തിബന്ധമായിരുന്നു ദീർഘനാൾ. വെള്ളാപ്പള്ളിയെ പോലെയുള്ള, കാന്തപുരത്തെ പോലെയുള്ള, തങ്കു ബ്രദറിനെ പോലെയുള്ള, മാർ ആലഞ്ചേരിയെ പോലെയുള്ള ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ ശേഷിയുണ്ട് എന്ന് വരുന്നവരെ ഒപ്പം നിർത്താൻ അവർക്ക് വഴിവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. ഇങ്ങനെയൊരു അജണ്ട ഇല്ലായിരുന്നെങ്കിൽ വെള്ളാപ്പള്ളിയും മകനും എത്രയോ കാലം മുൻപേ ജയിലിലാവേണ്ടതാണ്. ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ജയിലിൽ കഴിയേണ്ടവരാണ് അവർ. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഗവർണറുമായി ഉരസേണ്ടി വന്നത്. ഗവർണർ പിണറായി വിജയൻ്റെ സ്വന്തം ആളായി തന്നെയാണ് പലപ്പോഴും ശബ്ദമുയർത്തിയാലും സൗമനസ്യത്തോടെ പിന്മാറിയിരുന്നത്. പക്ഷെ കൊത്തിക്കൊത്തി മുറത്തിക്കേറി കൊത്താൻ തുടങ്ങിയതോടെ ഗവർണറുടെ സവിശേഷമായ അധികാരങ്ങൾ, പ്രത്യേകിച്ച് സർവകലാശാലകളിലെ അക്കാദമിക സ്വാതന്ത്ര്യവും നിയമനാധികാരവുമൊക്കെ റദ്ദു ചെയ്യുന്ന തരത്തിലുള്ള ഇടപെടൽ ഗവർണറെ ചൊടിപ്പിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ഒക്കെ ആവുമെന്നുള്ള ഗവർണറുടെ അതിമോഹം അവസാനിച്ച സ്ഥിതിക്ക് ആത്മാഭിമാനം വീണ്ടെടുത്ത് ഗവർണർ പോരിനിറങ്ങുകയാണ്. ഇപ്പോൾ ആ പോരെ അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുന്നു. അതിൻ്റെ ഒരു അങ്കലാപ്പ് പിണറായിക്കും കൂട്ടർക്കുമുണ്ട്. കാരണം ഗവർണറാണ് പരമാധികാരി. ജനാധിപത്യത്തിൽ മുഖ്യമന്ത്രിക്കാണ് അവകാശമെങ്കിലും നിയമനിർമ്മാണ സഭയ്ക്കാണ് അവകാശമെങ്കിലും അതിനെയൊക്കെ മോണിറ്റർ ചെയ്യാൻ, അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ ഉള്ള അധികാരം ഗവർണർക്കുണ്ട്. പൊതുവെ ഗവർണർമാർ ആ അധികാരം ഉപയോഗിക്കാറില്ല എന്ന് മാത്രം. ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ ഗവർണർമാർക്ക് അവകാശമില്ല. എന്നാൽ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട്, ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്താൽ ഇടപെടാൻ ഗവർണർക്ക് സാധിക്കും. ഇന്നലെ കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ചേർന്ന് ഗവർണർക്കെതിരെ പ്രമേയം പാസാക്കി. എത്ര നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്! ഈ സെനറ്റ് അംഗങ്ങളെ മുഴുവൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്, നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഗവർണറാണ്. പാർട്ടി പറഞ്ഞിട്ടാണെങ്കിൽ പോലും നോമിനേഷൻ പ്രക്രിയ ലീഗലി ചെയ്തിരിക്കുന്നത് ഗവർണറാണ്. ഈ ഗവർണറാണ് സെനറ്റ് യോഗത്തിന് അധ്യക്ഷൻ വഹിക്കേണ്ടത്. ഗവർണറുടെ അഭാവത്തിലാണ് വൈസ് ചാൻസലർ ഇത് വഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു പ്രമേയത്തിന് അനുമതി നിഷേധിക്കേണ്ട ബാധ്യത വൈസ് ചാൻസലർക്കുണ്ടായിരുന്നു. പക്ഷേ മഹാദേവ പിള്ളയ്ക്ക് പിണറായിയുടെ മുമ്പിൽ എണീറ്റ് നിൽക്കാൻ ധൈര്യമില്ല. അതുകൊണ്ട് അദ്ദേഹം മിണ്ടാതെ അനുമതി കൊടുത്തു. ഗവർണർ കട്ടക്കലിപ്പിലാണ്. രണ്ടിനും മറുപടി പറഞ്ഞേ മതിയാവൂ എന്ന വാശിയിൽ. സെനറ്റ് യോഗത്തിൽ സംഭവിച്ചതിൻ്റെ മുഴുവൻ വിശദമായ റിപ്പോർട്ട്, അവിടുത്തെ എല്ലാ സംഭാഷണങ്ങളെയും ഓഡിയോ റെക്കോർഡ് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഗവർണർ. ഇത് കൊടുക്കാതിരിക്കാൻ യൂണിവേഴ്സിറ്റിക്ക് സാധ്യമല്ല. കൊടുത്താൽ നിയമവിരുദ്ധമായി ഗവർണർക്കെതിരെ പ്രമേയം അവതരിപ്പിച്ച സെനറ്റ് അംഗങ്ങളുടെ പണി തെറിക്കും. അവരുടെ നോമിനേഷൻ റദ്ദു ചെയ്യാൻ നിയമപരമായി ഗവർണർക്ക് അധികാരമുണ്ട്. അതുപോലെ വൈസ് ചാൻസലർക്കെതിരെ അച്ചടക്ക നടപടിയാവാം. ഒക്ടോബർ മാസം അവസാനമാകുമ്പോഴേക്കും കാലാവധി കഴിയുകയാണ്. കഷ്ടി 2 മാസം കൂടി. പക്ഷേ 2 മാസം മുഴുവൻ അവിടെ മനസ്സമാധാനത്തോടെ മഹാദേവ പിള്ളയ്ക്ക് ഇരിക്കാൻ കഴിയുമെന്ന് കരുതാൻ പ്രയാസമാണ്. അതിനേക്കാളൊക്കെ ഗൗരവമുള്ള വിഷയം ഗവർണർ സർവകലാശാലകളിലെ അനധികൃത നിയമനത്തിൽ ഇടപെടുന്നു എന്നതാണ്. വാസ്തവത്തിൽ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള സ്വജനപക്ഷപാതവും ഭരണഘടനാ ലംഘനവും അവിടെ നടന്നിട്ടുണ്ട്. അതിന് ഉപാധിയായി എടുത്തിരിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ 2018 നിയമപരിഷ്കാരമാണ്. UGC നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. അതുവരെ PG മാർക്ക്, അക്കാദമിക് ക്രെഡൻഷ്യൽസ് ഇതൊക്കെ പരിശോധിച്ച ശേഷം നേരിയ മാർക്ക് മാത്രമായിരുന്നു ഇൻ്റർവ്യൂവിനുണ്ടായിരുന്നെങ്കിൽ ഇൻ്റർവ്യൂ മാത്രം മാനദണ്ഡമാക്കി.
ആ നിയമപരിഷ്കാരം വഴി കേന്ദ്ര സർവകലാശാലകളിലെ നിയമനങ്ങളൊക്കെ ബി ജെ പി അവർക്ക് താല്പര്യമുള്ളവരെ തിരികെ കയറ്റുകയാണ്. അത് സി പി എം ഭംഗിയായി ഉപയോഗിക്കുന്നത് മാത്രം. എന്നാൽ ഗവർണർ ഇടഞ്ഞാൽ പണിപാളും. കാരണം ഈ അഭിമുഖത്തിനാണ് മാർക്ക് കൊടുക്കേണ്ടതെങ്കിലും അഭിമുഖം എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് ചില ചട്ടങ്ങളുണ്ട്. ഇപ്പം അഭിമുഖത്തിൽ പ്രിയാ വർഗീസിന് ഒന്നാമതെത്തി. അതുകൊണ്ട് പ്രിയാ വർഗീസിന് നിയമനം കൊടുക്കണമെന്ന് പറയുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് അഭിമുഖം അങ്ങനെ തീരുമാനിച്ചത്? രണ്ടാമതുള്ള ജോസഫ് സ്കറിയയേക്കാൾ എന്ത് യോഗ്യതയാണ് പ്രിയയ്ക്കുണ്ടായിരുന്നത് എന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. അങ്ങനെയല്ലെങ്കിൽ തീർച്ചയായും ഈ രാഷ്ട്രീയ ബന്ധം കണക്കിലെടുക്കുമ്പോൾ സ്വജനപക്ഷപാതമാണ് നിഗമനത്തിലെത്താം. കാരണം പ്രിയാ വർഗീസ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയാണ്. അവർക്ക് എന്തടിസ്ഥാനത്തിൽ മറ്റെല്ലാ മേഖലകളിലും പിന്നിലായിട്ടും മുൻപിലെത്താൻ സാധിച്ചു? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഓർക്കാം, അതൊരു വശത്തെ. രണ്ടാമത്തെ, അഭിമുഖം അവിടെ മാറ്റിവെക്കുക. അല്ലെങ്കിൽ തന്നെ അടിസ്ഥാന യോഗ്യത അവർക്കില്ല. അസോസിയേറ്റ് പ്രൊഫസറായി ഒരു ജോലിയിൽ ഒരാൾ കയറണമെങ്കിൽ 8 വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് വേണം. എന്നാൽ ഇവർക്ക് 3 വർഷമേ ഉള്ളൂ. 3 വർഷം അവർ ഡെപ്യൂട്ടേഷനിലായിരുന്നു, 3 വർഷം അവർ ഗവേഷണത്തിലായിരുന്നു, 2 വർഷം അവർ ഡീൻ എന്ന പദവിയിലായിരുന്നു. വളരെ കൃത്യമായി പറയുന്നു, യു ജി സിയുടെ ചട്ടത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇത് 3 അംഗീകരിക്കാൻ സാധ്യമല്ല. പക്ഷെ ഇവർ പറയുന്നത്, നിങ്ങൾ ഒരു സർവീസിലിരിക്കുമ്പോൾ പി എച്ച് ഡി ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷനിലാണെങ്കിൽ ആ കാലയളവ് ഒരാളെ സീനിയോറിറ്റിക്ക് പരിഗണിക്കണം പ്രൊമോഷന് വേണ്ടി എന്നൊരു തീർപ്പുണ്ട്. ഇത് പ്രൊമോഷന് വേണ്ടിയുള്ള സീനിയോറിറ്റിക്കല്ല, ഇത് പുതിയ നിയമനത്തിനാണ്. പുതിയ നിയമനത്തിന് ഇത് ബാധകമല്ല. പുതിയ നിയമനത്തിന് 8 വർഷം ടീച്ചിങ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചാലും പ്രിയാ വർഗീസെ മാനദണ്ഡം ലംഘിച്ചു, അടിസ്ഥാനപരമായ യോഗ്യതയില്ല എന്നതിന് പേരിൽ പുറത്താക്കപ്പെടാം. അതാണിപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നത്. ഈ മരവിപ്പിക്കലിൽ അവസാനിപ്പിക്കുന്നില്ല ഗവർണർ. നേരെ മറിച്ച് കഴിഞ്ഞ 3 വർഷമായി കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നടന്ന എല്ലാ നിയമനങ്ങളും അന്വേഷിക്കാൻ തീരുമാനിച്ചു. അന്വേഷിക്കാൻ പോയാൽ സി പി എം വിയർക്കും. കാരണം ഒട്ടുമിക്ക നിയമനങ്ങളും സി പി എം ബന്ധമുള്ളവർക്കാണ്. ഒന്നുകിൽ സി പി എം നേതാക്കളുടെ ഭാര്യമാർ, അവർക്കാണ് മുൻഗണന. കെ കെ രാഗേഷിൻ്റെ ഭാര്യയ്ക്ക് മാത്രമല്ല, വ്യവസായ മന്ത്രി പി രാജീവിൻ്റെ ഭാര്യയ്ക്കും ഈ കാലയളവിൽ അനധികൃത നിയമനം കൊടുത്തു. സ്പീക്കർ എം ബി രാജേഷിൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തു അനധികൃത നിയമനം. മുൻ എം പി ആയ പി കെ ബിജുവിൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തു അനധികൃത നിയമനം. ഷംഷീറിൻ്റെ ഭാര്യയെ തിരികെ കയറ്റാൻ പല പരിശ്രമങ്ങളും നടന്നു, പൊളിഞ്ഞുപോയി. അങ്ങനെ സി പി എം നേതാക്കളുടെ ഭാര്യമാർ, ആ പല മുതിർന്ന നേതാക്കളുടെയും മക്കൾ, അല്ലെങ്കിൽ സി പി എമ്മിന് സ്തുതി പാടുന്ന മാധ്യമപ്രവർത്തകരടക്കം, സോഷ്യൽ മീഡിയ സിംഹങ്ങളടക്കമുള്ളവർ, 24 ജോലി ചെയ്തിരുന്ന അരുൺകുമാർ അടക്കമുള്ളവർ, അവരൊക്കെ ജോലിയിൽ കയറിയിരിക്കുന്നത് ഈ കാലയളവിലാണ്. ഇത് അനധികൃതമായാണ്. അവരൊക്കെ ഈ പറയുന്ന ഇളവിൻ്റെ അടിസ്ഥാനത്തിൽ, ഇൻ്റർവ്യൂവിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ജോലിയിൽ കയറി. ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് സ്വജനപക്ഷപാതത്തിന് കാരണമാവും. സ്വജനപക്ഷപാതമുണ്ടോ എന്ന് തെളിയിക്കേണ്ടത് നിയമനം കിട്ടിയവരുടെ രാഷ്ട്രീയവും അവരുടെ നിലപാടുകളുമാണ്. അതുകൊണ്ട് തന്നെ ഗവർണർ ഇതേക്കുറിച്ചെല്ലാം അന്വേഷിച്ചാൽ വലിയ പണി കിട്ടും. നിസ്സാരമായ പണിയല്ല, വലിയ പണി കിട്ടും. ഗവർണർ പണി കൊടുക്കാൻ 2 കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ഗവർണർ വെറുതെ എടുത്തു ചാടിയല്ല. നിയമം അറിയാവുന്ന അക്കാദമിക് ബ്രില്യൻസ് ഉള്ള ആളാണ് ഈ ഗവർണർ. അതുകൊണ്ട് അദ്ദേഹം ഒരു കമ്മീഷനെ വയ്ക്കുകയാണ്. ഒരു റിട്ടയർഡ് കേരള ഹൈക്കോടതി ജഡ്ജി, ഒരു റിട്ടയർഡ് ചീഫ് സെക്രട്ടറി, ഒപ്പം ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആധികാരികമായി അറിയാവുന്ന ഒരാൾ, അങ്ങനെ 3 പേരെ വെച്ചുകൊണ്ട് ഒരു കമ്മീഷനെ രൂപം കൊടുത്ത് ആ കമ്മീഷനെ കൊണ്ട് അന്വേഷണം നടത്തിച്ച് ആ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ചട്ടലംഘനം തെളിഞ്ഞാൽ നടപടിയെടുക്കാനാണ്. മറ്റു പല നീക്കങ്ങളും ഗവർണർ തുടരുന്നുണ്ട്. 1, ഗവർണർക്കെതിരെ പ്രമേയം അവതരിപ്പിച്ച സെനറ്റ് അംഗങ്ങളെ അയോഗ്യരാക്കാൻ, അവരുടെ നാമനിർദ്ദേശം പിൻവലിക്കാൻ, കേരള യൂണിവേഴ്സിറ്റി വി സി മഹാദേവ പിള്ളയെ പുറത്താക്കാനൊക്കെ ഗവർണർ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കമ്മീഷനെ നിയമിക്കുന്നത്. ഈ കമ്മീഷൻ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാൽ അതനുസരിച്ചുള്ള അതിശക്തമായ നടപടികളുണ്ടാവും. സർക്കാർ ആകെ കുഴപ്പത്തില്ല. മാത്രമല്ല, നാളെ തുടങ്ങുന്ന നിയമസഭാ സമ്മേളനം, 12 ബില്ലുകളാണ് നിയമസഭ കൂടി പാസ്സാക്കി അയക്കാൻ പോകുന്നത്. ഈ ബില്ലുകളൊന്നും ഒപ്പുവയ്ക്കുമെന്ന് ഉറപ്പില്ല. ഗവർണറെ നിർബന്ധിക്കാൻ രാജ്യത്തെ ആർക്കും അവകാശമില്ല. അതുകൊണ്ട് പേടിച്ചാണ് ഗവർണറുടെ അധികാരം കവരുന്ന ബില്ല് എന്തായാലും ഇക്കുറിയില്ല. എന്നാൽ ലോകായുക്തയെ നിർജ്ജീവമാക്കുന്ന നിയമം വരികയാണ്. വാസ്തവത്തിൽ ഇങ്ങനെയൊരു നിയമം നിലവിൽ വന്നാൽ പിന്നെ ലോകായുക്തയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ല. ലോകായുക്ത ഒരു വിധി പ്രഖ്യാപിച്ചാൽ അത് നടപ്പിലാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയോ ഗവർണറോ സർക്കാരോ ആണ് എന്നാണ്. അതായത്, ഒന്നുകിൽ ഗവർണറാവാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാവാം, അല്ലെങ്കിൽ സർക്കാരാവാം. സർക്കാർ എന്ന് പറഞ്ഞാൽ ചീഫ് സെക്രട്ടറി ആവാം. അപ്പോൾ പിന്നെ എന്തിനാണ് വിധി? മുഖ്യമന്ത്രിക്കെതിരെയോ മന്ത്രിമാർക്കെതിരെയോ ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്കെതിരെയോ വിധി വരുന്നു. ആ വിധി നടപ്പിലാക്കേണ്ട എന്ന് ഇവർ തീരുമാനിച്ചാൽ പിന്നെ ആ വിധി എന്തിനാണ്? അതുകൊണ്ട് തന്നെ ഈ ലോകായുക്തയുടെ മണ്ടയൊടിക്കുന്ന പരിഷ്കാരമാണ്, ലോകായുക്ത പിരിച്ചുവിടുന്നതാണ് ഇതിനേക്കാൾ നല്ലത്. ഇങ്ങനെയൊരു ലോകായുക്തയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ഇത്തരം ബില്ലുകളൊക്കെ നിയമമാവാൻ ഗവർണർ തടസ്സമാകും എന്ന പ്രതിസന്ധിക്കിടയിലാണ് ഗവർണർ ഈ പുതിയ നീക്കങ്ങളുമായി രംഗത്തുള്ളത്. എന്തായാലും ഇതുവരെ ചങ്കുവിരിച്ച്
പോലീസ് അകമ്പടിയോടെ മുമ്പോട്ട് പോയിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന ഇരട്ട ചങ്കൻ പതറിയിരിക്കുകയാണ്. എങ്ങനെ പ്രശ്നം പരിഹരിക്കുമെന്നറിയാതെ വിരണ്ടിരിക്കുകയാണ് എന്നാണ് സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ.